നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ മഴക്കാലമല്ലേ, അപ്പോൾ എല്ലാവർക്കും പനിയും ജലദോഷവും കഫക്കെട്ടും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയുള്ളൊരു ഒറ്റമൂലിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഒറ്റമൂലിക്ക് വേണ്ടി നമുക്കിത് തുളസിയിലയാണ് വേണ്ടത്. ഇതുപോലൊരു 3-4 എണ്ണം മതി. അടുത്തത് നമുക്ക് പനിക്കൂർക്ക. അപ്പോൾ ഇന്ന് നമ്മൾ 2 ഒറ്റമൂലിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തേന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. തുളസി ഇല, നാരങ്ങ, പനിക്കൂർക്ക, ചില സ്ഥലങ്ങളിൽ നിന്ന് കഞ്ഞിക്കൂർക്ക എന്ന് പറയും, കുരുമുളക്, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇഞ്ചി. ഇത്രയാണ് നമുക്ക് ആദ്യത്തേന് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഒറ്റമൂലി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. നമ്മൾ പാത്രം വെച്ചു. ഒരു 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുക്കുന്നത്. ഒരിത്തിരിയും കൂടെ. വെള്ളം ഒന്ന് ചൂടാകട്ടെ. ചൂടായിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇടാം. അപ്പം നമ്മുടെ വെള്ളം ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം, ഇഞ്ചി, തുളസിയില ഇങ്ങനെ ഓരോ ഇതിലാക്കി എടുത്തതാണ്. പനിക്കൂർക്ക ഒന്ന് പിച്ചി ഇങ്ങനെ ഇടാം. അതുപോലെ തന്നെ കുരുമുളകും. അവസാനം നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. അഞ്ചാറ് മിനിറ്റ് നല്ലതായിട്ട് തിളയ്ക്കണം. എന്നിട്ട് നമുക്ക് കുടിക്കാം. നമ്മുടെ വെള്ളം ഇവിടെ നല്ല വെട്ടി തിളയ്ക്കുന്നു. നമ്മുടെ ആദ്യത്തെ ഒറ്റമൂലി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇതിന് നമുക്ക് ഗ്ലാസ്സിലോട്ട് മാറ്റാം. അപ്പോൾ ആ തുളസിയുടെയും കുരുമുളകും ഒക്കെയുള്ള നല്ല മണമുണ്ട്. ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. നമ്മുടെ ആദ്യത്തെ ഒറ്റമൂലി ഇവിടെ ഇതേണ്ട തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് കുടിച്ച് നോക്കാം. ഇത് ചുമയ്ക്കും ജലദോഷത്തിനും ഒക്കെ ഏറ്റവും നല്ലതാണ്. നമ്മൾ കുടിക്കപ്പം നമ്മുടെ ആ നാരങ്ങയുടെ പുളിയൊക്കെ നല്ലതായിട്ട് അറിയാൻ പറ്റും. വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ നമുക്ക് ശർക്കരയോ അല്ലെങ്കിൽ തേൻ നല്ല ഔഷധ ഗുണമുള്ളതാണ്, തേൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് വലിയവർക്കൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ കുടിച്ചാൽ മതി. ഏറ്റവും നല്ലതാണ്. കഫമൊക്കെ പോകാൻ ഏറ്റവും നല്ലതാണ്. ഇതെല്ലാവരും ഈ മഴ സമയത്ത് ഉണ്ടാക്കി കുടിക്കണം. അപ്പം നമ്മുടെ രണ്ടാമത്തെ ഒറ്റമൂലിക്ക് വേണ്ടത് ആടലോടകം. രണ്ടാമത്തേത് ഇഞ്ചിയും ആടലോടകവും. ഇത് രണ്ടുമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഒറ്റമൂലി ഉണ്ടാക്കാൻ പോവാണ്. അത് വളരെ പെട്ടെന്ന് ഞാൻ എടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ അതിനുവേണ്ടി 2 ഗ്ലാസ് വെള്ളം എടുക്കുക. 2 ഗ്ലാസ് വെള്ളം എടുത്തു. ഇതിൻ്റെ അകത്തിന് നമുക്ക് 2 കൂട്ടം കാര്യമുള്ളൂ. നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഇഞ്ചി ഒന്ന് ചെറുതാക്കിയിട്ടുണ്ട്. ആ ഇഞ്ചി, പിന്നെ നമ്മുടെ ആടലോടകത്തിൻ്റെ ഇലയും അതൊന്ന് ഇത്തിരി പിച്ചി ഇട്ടാൽ മതി. ഇത് നല്ലതായിട്ടൊന്ന് തിളയ്ക്കണം. നല്ലതായിട്ട് തിളപ്പിക്കണം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഒറ്റമൂലി എന്തോ ആയെന്ന് നോക്കട്ടെ. നല്ലതായിട്ട് തിളച്ചു. നീരെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണൂടെ ക്ലിക്ക് ചെയ്യണം. എങ്കിലേ നിങ്ങൾക്ക് തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ.
ഇനി നമുക്കിത് ഗ്ലാസ്സിലോട്ട് മാറ്റാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ ലൈക്ക് ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. ഇതിൻ്റെ അകത്ത് നമ്മൾ അല്പം തേൻ നല്ല ഔഷധ ഗുണമുള്ളത്, അപ്പം കുറച്ച് തേനോട് ചേർത്ത് കുടിക്കാൻ, കാരണം നല്ല കയ്പ്പായിരിക്കും. ആടലോടകത്തിന് നല്ല കയ്പ്പായതുകൊണ്ട് നമുക്ക് ഇച്ചിരി തേനൂടെ ചേർത്ത് കുടിക്കാം. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഏറ്റവും നല്ലൊരു വഴിയെന്ന് വെച്ചാൽ മുട്ടയുടെ വെള്ളക്കരുവില്ലേ, അതിൻ്റെ അകത്തോട്ട് ഇതിൻ്റെ നീര് പിഴിഞ്ഞൊഴിച്ചിട്ട് അത് പൊരിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതിനപ്പം കുട്ടികൾ കഴിച്ചോളും, കഫമൊക്കെ നല്ല ഇതായിട്ട് പോവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ 2 ഒറ്റമൂലി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് നമ്മൾ ഇഞ്ചിയും നാരങ്ങയൊക്കെ ഇട്ടതും, ഇത് ആടലോടകത്തിൻ്റെ ഒറ്റമൂലിയാണ്. അതുപോലെ ചുമയും കഫക്കെട്ടും പനിയൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ്. നിങ്ങളിത് തയ്യാറാക്കി നോക്കണം. ഈ ആടലോടകത്തിന് ഇച്ചിരി കയ്പാട്ടോ, അതേ ഉള്ളൂ. അപ്പം വീഡിയോ നിങ്ങളെല്ലാവരും ലൈക്ക് ഷെയറും കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.